ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജീവികൾ നീലത്തിമിംഗലങ്ങളാണ് എന്ന് നമുക്കറിയാം. സമുദ്രങ്ങളുടെ ആഴങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തുന്ന ഈ ഭീമന്മാരെ പറ്റിയുള്ള ചില രസകരമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നീലത്തിമിംഗലങ്ങളെപ്പറ്റി പറഞ്ഞു തുടങ്ങുമ്പോൾ അവയുടെ വലുപ്പത്തെപ്പറ്റി പരാമർശിക്കാതെ തരമില്ല. കണക്കുകൾ പ്രകാരം ഏകദേശം 3 സ്കൂൾ ബസ്സുകളുടെ നീളവും 15 സ്കൂൾ ബസ്സുകളുടെ ഭാരവുമാണ് ഒരു നീലത്തിമിംഗലത്തിനുണ്ടാവുക. ഇവയുടെ ഈ ഭീമൻ വളർച്ചയ്ക്ക് പ്രധാന കാരണം അവയുടെ ആവാസ വ്യവസ്ഥയാണ്. വളർച്ച മുരടിപ്പിക്കുന്ന തരത്തിൽ യാതൊരുവിധ സ്ഥലപരിമിതികളും ഇവയ്ക്ക് സമുദ്രങ്ങളിൽ അനുഭവപ്പെടാറില്ല എന്നത് മാത്രമല്ല ഈ ഭീമാകാരന്മാരെ സഹായിക്കുന്നത്. കരയിലെ ജീവികളുടെ വലിപ്പം ഒരു പരിധിക്കപ്പുറം കടക്കാതെ നോക്കുന്നതിൽ ഭൂഗുരുത്വാകർഷണം അഥവാ ഗ്രാവിറ്റിക്ക് പ്രധാന പങ്കു തന്നെയുണ്ട്. എന്നാൽ സമുദ്രത്തിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. സമുദ്രത്തിലെ ബൊയാൻസി ഫോഴ്സ് ഭൂഗുരുത്വാകർഷണത്തിന്റെ അളവ് കുറയ്ക്കുകയും ഇതുമൂലം നീലത്തിമിംഗലങ്ങൾക്ക് തങ്ങളുടെ വളർച്ചയുടെ മേലുള്ള ഭൂഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനം കുറഞ്ഞു കിട്ടുകയും ചെയ്യുന്നു. ഭൂമിയിലെ ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന ജീവികളിൽ ഒന്നാണ് ബ്ലൂ വെയിലുകൾ. ഏകദേശം 188 ഡെസിബൽ വരെയാണ് ഇവയുടെ ശബ്ദത്തിന്റെ ഫ്രീക്വൻസി. ഇത് ഒരു ജാക്ക് ഹാമറിനേക്കാളും ഒരു ഫൈറ്റർ ജെറ്റിനേക്കാളുമൊക്കെ ഒരുപാട് മുകളിലാണ്. പരസ്പരം ആശയവിനിമയം നടത്തുന്നതിനും ഇണകളെ ആകർഷിക്കുന്നതിനുമൊക്കെയാണ് ഇവ ഇത്തരത്തിൽ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത്. ബ്ലൂ വെയിലുകളെ പറ്റിയുള്ള മറ്റൊരു രസകരമായ കാര്യം അവയുടെ ചെവിക്കായം അഥവാ ഇയർവാക്സ് ഉപയോഗിച്ചുകൊണ്ടാണ് അവയുടെ പ്രായം കണക്കാക്കുന്നത് എന്നതാണ്. എല്ലാ 6 മാസത്തിലും ഇവയുടെ ചെവിക്കുള്ളിൽ ഒരു പുതിയ ലെയർ ഇയർവാക്സ് ഉണ്ടാകുന്നു. കർണപടത്തെ സംരക്ഷിക്കുക, ശബ്ദതരംഗങ്ങളെ വിനിമയം ചെയ്യുക എന്നതൊക്കെയാണ് ഈ ചെവിമെഴുക്കിന്റെ പ്രധാന ദൗത്യം. ലെയറുകളായി മാറുന്ന ഈ മെഴുക്കിനെ ഇയർ പ്ലഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ലെയറുകളുടെ എണ്ണം എടുത്തുകൊണ്ട് തിമിംഗലത്തിന്റെ പ്രായം നിർണ്ണയിക്കാനുമാകും. നീലത്തിമിംഗലത്തിന്റെ ശരാശരി ആയുസ് 80 മുതൽ 90 വർഷങ്ങൾ വരെയാണ്. കണ്ടെടുക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രായം കൂടിയ തിമിംഗലത്തിന്റെ ആയുസ് 110 വർഷങ്ങളായിരുന്നു. നീലത്തിമിംഗലങ്ങളെ സംബന്ധിച്ച് മറ്റൊരു രസകരമായ വസ്തുത അവ ഒരു ദിവസം അകത്താക്കുന്നത് ഏറെക്കുറെ 4000 കിലോഗ്രാം വരുന്ന ഭക്ഷണമാണ് എന്നതാണ്. ഒരു ആനയുടെ ശരാശരി ഭാരം 4000 കിലോഗ്രാമാണ്. എന്നാൽ ഇവയുടെ ഭക്ഷണക്രമത്തിലെ കൗതുകം ഇവിടം കൊണ്ട് അവസാനിക്കുന്നതല്ല. ദിനോസറുകളേക്കാൾ വലിപ്പമുള്ള ഈ ഭീമന്മാരുടെ ഇഷ്ടഭക്ഷണം പക്ഷേ പറ്റം പറ്റമായി സഞ്ചരിക്കുന്ന ഇത്തിരി കുഞ്ഞന്മാരായ ക്രിൽ എന്ന ജീവികളാണ്. വലിയ കൂട്ടമായി കടലിൽ ഒഴുകി നടക്കുന്ന ഇവരെ തിമിംഗലങ്ങൾ തങ്ങളുടെ വലിയ വായ തുറന്ന് വെള്ളത്തോടുകൂടി അകത്താക്കാറാണ് പതിവ്. ശേഷം വായിലേക്ക് കയറുന്ന വെള്ളം വായ്ക്കുള്ളിലെ ബലീൻ എന്ന നാരുകൾ പോലെയുള്ള പ്രത്യേകം അവയവത്തിലൂടെ അവർ പുറംതള്ളുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ക്രില്ലുകൾ ബലീനുള്ളിൽ കുടുങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ബലീൻ എന്ന തിമിംഗലങ്ങളുടെ വായ്ക്കുള്ളിലെ ഈ അവയവത്തിന്റെ കഥ പിന്നെയും നീളുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഈ ബലീൻ ഉപയോഗിച്ച് നിർമ്മിച്ച വസ്ത്രങ്ങൾക്ക് യൂറോപ്പെമ്പാടും വൻ സ്വീകാര്യത ലഭിച്ചു. എന്നാൽ ബലീനിന്റെയും തിമിംഗലത്തിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന എണ്ണയുടെയുമൊക്കെ ഉയർന്ന കച്ചവട സാധ്യത കൊണ്ട് മനുഷ്യൻ വൻതോതിൽ തിമിംഗല വേട്ടകൾ ആരംഭിക്കുന്നു. ഇത്തരത്തിൽ വൻകിട കമ്പനികൾ അന്ന് കൊന്നൊടുക്കിയത് അസംഖ്യം നീലത്തിമിംഗലങ്ങളെയാണ്. പക്ഷേ മനുഷ്യൻ മാത്രമായിരുന്നില്ല നീലത്തിമിംഗലങ്ങളെ വേട്ടയാടിയിരുന്നത്. സമുദ്രത്തിന്റെ ആഴങ്ങളുടെ ഇരുട്ടിൽ അവർ ഭയന്നിരുന്ന മറ്റൊരു ഭീകരജീവി വർഗമുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജീവി പോലും ഭയന്നിരുന്ന ചോരക്കുതിയന്മാരായ ഒരു ടീറക്സ് ദിനോസറിനേക്കാൾ വലുപ്പമുണ്ടായിരുന്ന ആ ജീവിയുടെ പേര് മെഗലഡൺ എന്നായിരുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് അവരെ പരിചയപ്പെടാം.